നമസ്കാരം. ഗൾഫ് വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് 2020 ജൂൺ 22 തിങ്കളാഴ്ച. വാർത്തകളുമായി മമ്മിക്കോട്ടപ്പുറം. ആദ്യം പ്രധാന വാർത്തകൾ. കുവൈറ്റിൽ ഇന്ന് 641 പേർക്ക് കോവിഡ്-19 സ്ഥിരീകരിച്ചു. 530 പേർക്ക് രോഗവിമുക്തി. ഖത്തറിൽ നിന്ന് 1034 പേർക്ക് കോവിഡ്, മരണം 99. സൗദിയിൽ ഇന്ന് 40 കോവിഡ് മരണം, 3393 പുതിയ കേസുകൾ. കേരളത്തിൽ ഇന്ന് 138 പേർക്ക് കോവിഡ്-19, 88 പേർക്ക് രോഗമുക്തി. ഹൃദയാഘാതം മൂലം 3 മാസത്തിനിടെ കുവൈറ്റിൽ മരിച്ചത് 17 മലയാളികൾ. ഗൾഫ് രാജ്യങ്ങളിൽ കോവിഡ് രോഗികൾ 400,000 മരണം 2,000 കവിഞ്ഞു. ചാർട്ടേഡ് വിമാനങ്ങൾക്ക് സംസ്ഥാനത്തിന്റെ മുൻകൂർ അനുമതി വേണമെന്ന് പുതിയ നിബന്ധനയുമായി കേന്ദ്രം. മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ കേരളത്തിലേക്ക് 4 ചാർട്ടർ വിമാനങ്ങൾ പറത്തി ഖത്തർ KMCC. വാർത്തകൾ വിശദമായി. കുവൈറ്റിൽ 641 പേർക്കാണ് പുതുതായി കോവിഡ് സ്ഥിരീകരിച്ചത്. 530 പേർക്ക് രോഗം ഭേദമായിട്ടുണ്ട്. ഇതോടെ രോഗബാധിതരുടെ ആകെ എണ്ണം 40,291ഉം രോഗമുക്തി നേടിയവരുടെ എണ്ണം 31,770ഉമായി ഉയർന്നു. 24 മണിക്കൂറിനിടെ 4 പേരാണ് കോവിഡ് ബാധിച്ച് മരിച്ചത്. ഇതോടെ രാജ്യത്ത് കോവിഡ് മൂലം മരിച്ചവരുടെ എണ്ണം 330. പുതിയ രോഗികളിൽ 383 പേർ കുവൈറ്റ് പൗരന്മാരാണ്. ഫർവാനിയ ഗവർണറേറ്റ് പരിധിയിൽ താമസിക്കുന്ന 120 പേർക്കും ഹവല്ലി ഗവർണറേറ്റ് പരിധിയിൽ താമസിക്കുന്ന 81 പേർക്കും അഹമ്മദിയിൽ നിന്നുള്ള 180 പേർക്കും ക്യാപിറ്റൽ ഗവർണറേറ്റിൽ 65 പേർക്കും ജഹ്റയിൽ നിന്നുള്ള 195 പേർക്കും ഇന്ന് കോവിഡ് സ്ഥിരീകരിച്ചു. നിലവിൽ 8,191 പേരാണ് ചികിത്സയിലുള്ളത്. ഇതിൽ 181 പേർ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 32,162 പേരെ കോവിഡ് ടെസ്റ്റിന് വിധേയമാക്കി. രാജ്യത്ത് ഇതുവരെ 357,594 കോവിഡ് ടെസ്റ്റുകൾ നടത്തിയതായും ആരോഗ്യമന്ത്രാലയം അറിയിച്ചു. ഖത്തറിൽ നിന്ന് 1034 പേർക്ക് കൂടി കോവിഡ്-19 സ്ഥിരീകരിച്ചു. രാജ്യത്ത് നിലവിൽ ചികിത്സയിൽ കഴിയുന്നത് 18,348 പേരാണ്. ഇന്ന് പുതുതായി 1637 പേർക്ക് കോവിഡിൽ നിന്നും പൂർണ്ണമായി മുക്തി നേടി. ഇതോടെ ആകെ രോഗമുക്തി നേടിയവരുടെ എണ്ണം 69,956. അതേസമയം ഇന്ന് ഒരാൾ കൂടി വൈറസ് ബാധിച്ച് മരണപ്പെട്ടു. ഇതോടെ രാജ്യത്ത് ആകെ കോവിഡ് മരണസംഖ്യ 99. രാജ്യത്ത് ഇന്ന് 3,778 കോവിഡ് പരിശോധനകൾ കൂടി ഖത്തർ പൊതുജനാരോഗ്യ മന്ത്രാലയം നടത്തിയതായി ആരോഗ്യമന്ത്രാലയം അറിയിച്ചു. ഇതുവരെ 324,570 പരിശോധനകളാണ് ഖത്തറിൽ നടത്തിയത്. 219 പേരാണ് തീവ്രപരിചരണ വിഭാഗത്തിലുള്ളത്. സൗദിയിൽ നിന്ന് 40 പേർ കൂടി കോവിഡ് ബാധിച്ച് മരിച്ചു. ഇതോടെ രാജ്യത്ത് കോവിഡ് മരണം 1307. രാജ്യത്ത് ഇന്ന് പുതുതായി 3,393 കേസുകൾ കൂടി സ്ഥിരീകരിച്ചു. ഇതോടെ സൗദിയിൽ കോവിഡ് ബാധിതരുടെ എണ്ണം 161,005. ഇന്ന് പുതുതായി 4,045 പേരാണ് രോഗമുക്തരായത്. ഇതോടെ രോഗമുക്തി നേടിയവരുടെ എണ്ണം 105,175 ആരോഗ്യമന്ത്രാലയം അറിയിച്ചു. കേരളത്തിൽ ഇന്ന് 138 പേർക്ക് കോവിഡ്-19 സ്ഥിരീകരിച്ചതായി ആരോഗ്യവകുപ്പ് മന്ത്രി KK ശൈലജ ടീച്ചർ അറിയിച്ചു. ഇന്ന് രോഗം സ്ഥിരീകരിച്ചവർ ജില്ലാടിസ്ഥാനത്തിൽ മലപ്പുറം 17, പാലക്കാട് 16, എറണാകുളം 14, കൊല്ലം കോട്ടയം 13 വീതം, ആലപ്പുഴ തൃശൂർ 12 വീതം, തിരുവനന്തപുരം 11, കാസർഗോഡ് 9, കോഴിക്കോട് വയനാട് 5 വീതം, പത്തനംതിട്ട ഇടുക്കി 4 വീതം, കണ്ണൂർ 3 എന്നിങ്ങനെയാണ്. ഇന്ന് രോഗം സ്ഥിരീകരിച്ചവരിൽ 87 പേർ വിദേശ രാജ്യങ്ങളിൽ നിന്നും 47 പേർ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വന്നതാണ്. 4 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. തിരുവനന്തപുരം കോട്ടയം ജില്ലകളിലെ 1 ആൾക്ക് വീതവുമാണ് സമ്പർക്കത്തിലൂടെ രോഗം ബാധിച്ചത്. തിരുവനന്തപുരം ജില്ലയിൽ രോഗം സ്ഥിരീകരിച്ചയാൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ സുരക്ഷാ ജീവനക്കാരനാണ്. രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന 88 പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവായി. ഇതോടെ 1540 പേരാണ് രോഗം സ്ഥിരീകരിച്ച് ഇനി ചികിത്സയിലുള്ളത്. 1747 പേർ ഇതുവരെ കോവിഡിൽ നിന്നും മുക്തി നേടി. ഹൃദയാഘാതം മൂലം കഴിഞ്ഞ 3 മാസത്തിനിടെ കുവൈറ്റിൽ മരിച്ചത് 17 മലയാളികൾ. 37 പേരാണ് ഇതുവരെ കോവിഡ് ബാധിച്ച് കുവൈറ്റിൽ മരിച്ചത്. ഇതിന്റെ പകുതിയോളം ആളുകൾ ഈ കാലയളവിൽ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു. ജോലിയും വരുമാനവും ഇല്ലാത്തതും ജോലി നഷ്ടപ്പെടുമോ എന്ന ഭയവും രോഗഭീതിയും പുറത്തിറങ്ങാൻ കഴിയാത്തതിന്റെ സമ്മർദ്ദങ്ങളും ഇത്തരം മരണങ്ങളുടെ വർധനവിന് കാരണമായി. ഹൃദയാഘാതം മൂലം മരിക്കുകയും പിന്നീട് സ്രവം പരിശോധിച്ചപ്പോൾ കോവിഡ് സ്ഥിരീകരിക്കുകയും ചെയ്ത കേസുകൾ കുവൈത്ത് ആരോഗ്യമന്ത്രാലയം കോവിഡ് മരണത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതിലെ ഹൃദയാഘാത മരണങ്ങൾ കൂടി ചേർക്കുമ്പോൾ ഹൃദയാഘാതം മൂലമുള്ള മരണങ്ങളുടെ എണ്ണം പിന്നെയും കൂടും.
കോവിഡ് മൂലം മാനസിക പിരിമുറുക്കത്തിന്റേത് കൂടിയാണെന്ന് സന്നദ്ധ സംഘടനകൾ ഏർപ്പെടുത്തിയ സൌജന്യ കൌൺസിലിംഗ് ഹെൽപ്പ് ലൈനിലേക്ക് വരുന്ന ഫോൺ കോളുകൾ അടിവരയിടുന്നു. ജോലിയുള്ളവർ പോലും സമ്മർദ്ദത്തിലാണ്. ജോലിയില്ലാതെ മറ്റുള്ളവരുടെ കാരുണ്യം കൊണ്ട് ജീവിക്കുന്നവരുടെ കാര്യം ദയനീയമാണെന്നാണ് റിപ്പോർട്ടുകൾ. വിവിധ ഗൾഫ് രാജ്യങ്ങളിൽ കോവിഡ് ബാധിതരുടെ എണ്ണം 400,000+. 8,646 പേർക്ക് പുതുതായി വൈറസ് ബാധ സ്ഥിരീകരിച്ചു. ഇതോടെ ഗൾഫിൽ കോവിഡ് ബാധിതരുടെ എണ്ണം 380,000 കവിഞ്ഞു. ഗൾഫ് രാജ്യങ്ങളിലാകെ കോവിഡ് മരണം 2,000 കവിഞ്ഞതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. സൌദിയിലാണ് കോവിഡ് ഇപ്പോഴും ഗുരുതര സാഹചര്യത്തിൽ തുടരുന്നത്. മറ്റിടങ്ങളിൽ നിയന്ത്രണ വിധേയമായി വരുന്നുണ്ട്. ഖത്തറിലും രോഗികളുടെ എണ്ണത്തിൽ വലിയ തോതിൽ ഉയർന്നിരുന്നെങ്കിലും കഴിഞ്ഞ ദിവസം 1,000+ താഴെയായി. കുറഞ്ഞത് ആശ്വാസകരമാണ്. ഖത്തറിൽ 500,000+ പേർ ഇതുവരെ രോഗമുക്തരായിട്ടുണ്ട്. മരണസംഖ്യയും രോഗികളുടെ എണ്ണവും ഉയർന്ന സൌദിയിൽ നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തിയതോടെ കടകമ്പോളങ്ങളും മറ്റ് കോവിഡ് നിയന്ത്രണങ്ങൾ പാലിച്ച് പ്രവർത്തനം ആരംഭിച്ചു. രോഗവ്യാപനം കുറഞ്ഞ UAE കൂടുതൽ മേഖലകൾ തുറന്നുകൊടുക്കാനുള്ള ഒരുക്കത്തിലാണ്. UAE വിനോദസഞ്ചാരികളെ അടുത്ത മാസം 7 സ്വീകരിച്ചു തുടങ്ങും. കൂടുതൽ ഇളവുകൾ നൽകി ജീവിതം തിരിച്ചുപിടിക്കാനുള്ള ശ്രമം ഗൾഫ് രാജ്യങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ്. ചാർട്ടേഡ് വിമാനങ്ങൾക്ക് പുതിയ നിബന്ധന ഏർപ്പെടുത്തി കേന്ദ്ര സർക്കാർ. ഇനി സംസ്ഥാന സർക്കാരുകളുടെ മുൻകൂട്ടി അനുമതി വേണം. ചാർട്ടേഡ് വിമാനം ഓപ്പറേറ്റ് ചെയ്യുന്നവർക്ക് അനുമതി നൽകേണ്ടത് സംസ്ഥാന സർക്കാരാണെന്നാണ് കേന്ദ്രത്തിന്റെ ഉത്തരവിൽ പറയുന്നത്. ഖത്തർ KMCC ചാർട്ടർ ചെയ്ത 4 വിമാനങ്ങൾ ഇന്ന് കേരളത്തിലെ വ്യത്യസ്ത വിമാനത്താവളങ്ങളിലേക്ക് പറന്നു. മണിക്കൂറുകളുടെ വ്യത്യാസത്തിലാണ് KMCC സംസ്ഥാന കമ്മിറ്റി ഒരുക്കിയ വിമാനങ്ങൾ യാത്രയായത്. ഇന്ന് കാലത്ത് 5:30 കോഴിക്കോട്, 6:30 കൊച്ചി, 10 കണ്ണൂർ, 11:45 തിരുവനന്തപുരം എന്നീ വിമാനത്താവളങ്ങളിലേക്കാണ് വിമാനം പറന്നത്. 168 യാത്രക്കാർ വീതമാണ് ഓരോ വിമാനത്തിലുമുണ്ടായിരുന്നത്. മൊത്തം 672 യാത്രക്കാരിൽ 28 കൈക്കുഞ്ഞുങ്ങളാണ്. 50 പേർക്ക് സൗജന്യ ടിക്കറ്റും നൽകിയിരുന്നു. 30% കുറഞ്ഞ നിരക്കിൽ ഏതാനും പേർക്ക് ടിക്കറ്റ് നൽകിയതായും ഖത്തർ KMCC സംസ്ഥാന സമിതി അറിയിച്ചു. ഖത്തർ KMCC സംസ്ഥാന നേതാക്കളും പ്രവർത്തകരും യാത്ര അയക്കാനെത്തിയിരുന്നു. യാത്രക്കാർക്ക് സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം നാദാപുരം നിയോജകമണ്ഡലം KMCC കമ്മിറ്റി പ്രത്യേക സുരക്ഷാ കിറ്റുകൾ വിതരണം ചെയ്തു. അടുത്ത ദിവസങ്ങളിൽ 30 വിമാനങ്ങൾ കൂടി ഖത്തർ KMCC സംസ്ഥാന സമിതിയുടെ കീഴിൽ നാട്ടിലേക്ക് പറക്കുമെന്ന് സംസ്ഥാന സമിതി വ്യക്തമാക്കി. കുവൈറ്റിൽ റെസ്റ്റോറന്റുകളുടെ പ്രവർത്തന സമയത്തിൽ മാറ്റം വരുത്തി മുനിസിപ്പാലിറ്റി ഉത്തരവ്. രാവിലെ 6 മുതൽ വൈകിട്ട് 6:30 വരെയാണ് പ്രവർത്തനാനുമതി ഉണ്ടാവുക. June 21 മുതൽ കർഫ്യൂ സമയത്തിൽ മാറ്റം വരുത്തിയതിന് അനുസരിച്ചാണ് പരിഷ്കരണം. റെസ്റ്റോറന്റുകൾ, കഫേകൾ, ഫുഡ് ഔട്ട്ലെറ്റുകൾ എന്നിവയ്ക്കെല്ലാം ഇത് ബാധകമാണ്. സ്ഥാപനത്തിന്റെ അകത്തിരുന്ന് ഭക്ഷണം കഴിക്കാൻ അനുമതിയുണ്ടാവില്ല. ഡ്രൈവ് ത്രൂ ഇടപാടിന് മാത്രമാണ് അനുമതി. രാവിലെ 6 മുതൽ വൈകിട്ട് 6 ഉണ്ടായിരുന്ന കർഫ്യൂ 7 മുതൽ രാവിലെ 5 ആക്കിയതിന് അനുസരിച്ചാണ് സമയമാറ്റം. രാജ്യത്ത് തുടർച്ചയായ 16 ദിവസവും ഇന്ധനവില വർദ്ധിപ്പിച്ചു. ഇന്ന് പെട്രോളിന് 33 ഡീസലിന് 55 വർദ്ധിപ്പിച്ചത്. തുടർച്ചയായ 16 ദിവസവും വിലവർദ്ധനവോടെ ഡീസലിന് 75 പെട്രോളിന്റെ വില 79.77 കഴിഞ്ഞ 16 ദിവസങ്ങൾക്കുള്ളിൽ ഡീസലിന് 8.98 പെട്രോളിന് 8.33 വില വർദ്ധിപ്പിച്ചു. June 7 ഇന്ധനവില ഉയരാൻ തുടങ്ങിയത്. കേന്ദ്ര സർക്കാരും ചില സംസ്ഥാന സർക്കാരുകളും നികുതി നിരക്കിൽ വരുത്തിയ വർധനവും രാജ്യത്തെ പെട്രോളിയം കമ്പനികൾക്ക് നഷ്ടം നികത്തൽ എന്ന പേരിൽ ഉയർത്തുന്ന വിൽപ്പന വിലയുമാണ് രാജ്യത്തെ ഇന്ധനവില ഉയരാനുള്ള പ്രധാന കാരണങ്ങളെന്ന് അബ്ദുൽ കലാം ഒലവി റിപ്പോർട്ട് ചെയ്തു. സൗദി കിഴക്കൻ പ്രവിശ്യയിൽ കോവിഡ് ബാധിച്ച് മലയാളി നഴ്സ് മരിച്ചു. എറണാകുളം കോതമംഗലം കീരൻപാറ തെക്കേക്കുടി കുടുംബാംഗം ബിജി ജോസാണ് മരിച്ചത്. അൽഹസഹയിലെ കിങ് ഫഹദ് ആശുപത്രിയിൽ തിങ്കളാഴ്ച രാവിലെയായിരുന്നു അന്ത്യം. 3 ചികിത്സയിലായിരുന്നു. ന്യൂമോണിയ മൂർച്ഛിച്ചതും ശ്വാസതടസ്സവും മരണത്തിന് കാരണമായി. ഇന്ന് നാട്ടിലേക്ക് മടങ്ങാനിരുന്ന മലപ്പുറം സ്വദേശി റിയാദിൽ മരിച്ചു. ഇരുമ്പുഴി വടക്കേമുറി പുളക്കൽ അബ്ദുസമദാണ് ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചത്. ഇന്ന് രാവിലെ റിയാദിൽ നിന്ന് നെടുമ്പാശ്ശേരിയിലേക്കുള്ള വിമാനത്തിൽ മടങ്ങാനിരിക്കെയാണ് മരണം. ഇതോടുകൂടി ഗൾഫ് വാർത്ത ഇന്നിവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വാർത്താ ബുള്ളറ്റിൻ അടുത്ത ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.